ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സാപ്പിലുള്ള ട്രിക്കാണ്. മറ്റൊന്നല്ല, വാട്സാപ്പിൽ നമ്മൾ മെസ്സേജുകളൊക്കെ വിടുമ്പോൾ, നിങ്ങൾ തമ്പിലയിൽ കണ്ട പോലെ തന്നെ വാട്സാപ്പിൽ നമ്മൾ മെസ്സേജുകളൊക്കെ വിടുമ്പോൾ ഡിലീറ്റായി പോയ മെസ്സേജുകൾ, നമ്മൾ ഡിലീറ്റ് ചെയ്ത മെസ്സേജല്ല, നമ്മളുടെ ഫോണിൽ നിന്ന് നമ്മുടെ ചാറ്റിലെ ഇൻബോക്സിൽ നിന്ന് മറ്റുള്ളവർ ഡിലീറ്റ് ചെയ്ത് കളയുന്ന മെസ്സേജുകൾ നമുക്ക് വായിക്കാനുള്ള ട്രിക്കാണെന്നിട്ട് നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ അവസാനം വരെ കണ്ടാൽ മാത്രമേ ഇതെന്താണെന്ന സംഭവം എന്ന് അറിയാൻ പറ്റുള്ളൂ. അതുകൂടാതെ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. പിന്നെ അത് കൂടാതെ പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ആപ്ലിക്കേഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവസാനമാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ കാണുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ ഉടനടി നമ്മളുടെ തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ പ്രത്യക്ഷപ്പെടും. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ ഓൾ എന്നുള്ള സെറ്റപ്പ് വരും, ബെല്ലൈക്കൺ. അപ്പോൾ അതാണ് ക്ലിക്ക് ചെയ്ത് വെക്കേണ്ടത്. പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കമൻറ്റും രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പണായി വരുമ്പോൾ ഇങ്ങനൊരു സംഭവമായിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം വരുമ്പോൾ ഫസ്റ്റ് നമുക്കൊരു ഓപ്ഷൻ കാണാൻ പറ്റും, നെക്സ്റ്റ് എന്ന് പറഞ്ഞ താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നോട്ടിഫിക്കേഷൻ്റെ ഒരു സെറ്റപ്പാണ്. താഴെ കാണാൻ നെക്സ്റ്റ് എന്നുള്ള ചുമന്ന ബട്ടണിലുള്ളത് അമർത്തുക. അത് അമർത്തിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് അടുത്തത് നെക്സ്റ്റ് തന്നെയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അമർത്തുകയാണ്. നെക്സ്റ്റ് അമർത്തിച്ച് കഴിയുമ്പോൾ ഇവിടെ ഹലോ നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ വരും. അതായത് നമ്മളെ സെറ്റിങ്സിലേക്ക് പോകുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സെറ്റിങ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകും, നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് എന്നുള്ള താഴെ കാണുന്ന ബട്ടൺ അമർത്തുക. അതിനുശേഷം നമ്മളുടെ ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അലോ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്ക് പോവുക. ബാക്ക് പോയി കഴിയുമ്പോൾ ഇവിടെ കാണാം, നമുക്ക് അലോ കാണിക്കുന്നുണ്ട്. വീണ്ടും സെറ്റിങ്സ്, അതായത് നമ്മളുടെ മീഡിയ ഫയൽസുകളൊക്കെ പെർമിഷനാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളത് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ലോഡിംഗ് ആപ്പ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമ്മളുടെ ഫോണിലുള്ള ലോഡിംഗ് ആയിട്ടുള്ള ആപ്പ് ലിസ്റ്റ് ആപ്പുകളെല്ലാം ഇവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം, ഇനി ഇത് ഫില്ലായാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ സംഭവം ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ വരും. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഈ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്ട് ആൾ ആപ്സ് എന്നുള്ളത് ടിക്കാക്കി കൊടുക്കുക. അതിനുശേഷം ബാക്ക് ചെയ്യുക. ബാക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു സംഭവം വരും. ഇതാണ് നമ്മളുടെ സംഭവം. ഇനി നമുക്ക് വരുന്ന മെസ്സേജുകൾ എങ്ങനെ ഡിലീറ്റായി എങ്ങനെയൊക്കെ ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മറ്റൊരു ഫോണിൽ നിന്ന് ഞാൻ വാട്സാപ്പിൽ കുറച്ച് മെസ്സേജുകൾ ഞാൻ വിടുകയാണ്. എന്നിട്ട് ഓൾറെഡി ഞാനത് ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ആ സംഭവം കാണിച്ചു തരാം. അപ്പോൾ കാണിച്ചു തരാം, വെയിറ്റ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മെസ്സേജുകൾ നിങ്ങളിപ്പോൾ കണ്ട്, ഇനി നമുക്കിത് ഡിലീറ്റ് ആയി പോയാൽ, അതായത് നമ്മൾ ഡിലീറ്റ് ചെയ്യല്ല, അയച്ചാൾ തന്നെ ഡിലീറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് കാണാൻ കഴിയുമെന്ന് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയായിട്ടുള്ള ട്രിക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനത് ആ ഫോണിൽ നിന്ന് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ട ഈ മെസ്സേജുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പോൾ ഇനി നമുക്കിത് വായിക്കാൻ കഴിയില്ല. അപ്പോൾ വായിക്കാൻ ഉള്ള ട്രിക്കാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ മാറ്റിയിട്ട് നമുക്ക് മറ്റേ ആപ്ലിക്കേഷൻ എടുക്കാം. ഞാൻ കാണിച്ചു തരാം. വാട്സാപ്പ് നമ്മൾ മിനിമൈസ് ചെയ്യണം. അതിനുശേഷം മറ്റേ ആപ്ലിക്കേഷൻ നമ്മൾ എടുക്കുകയാണ്. നമുക്കിവിടെ കാണാൻ പറ്റും വാട്സാപ്പ് എന്നുള്ള ഓപ്ഷൻ. അതായത് നമുക്ക് വന്നിട്ടുള്ള ഫോണിൽ വന്നിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവുന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഈ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ വാട്സാപ്പിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓൺ ആക്കി ഇടണം, അല്ലെങ്കിൽ നമുക്കിത് വായിക്കാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് വന്നതും അതൊക്കെ തന്നെയാണോ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വന്ന സംഭവങ്ങൾ, ഇത്രയും സംഭവങ്ങൾ നമുക്ക് വന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളുടെ ആപ്ലിക്കേഷൻ ഇതാണ്, നോട്ട് സേവ് എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തെടുത്താലും അല്ലെങ്കിൽ പ്ലേ സ്റ്റോർ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഈ നോട്ട് സേവ് എന്ന് ടൈപ്പ് ചെയ്താലും മതി. ഈ ഒരു ബെല്ലിൻ്റെ ഐക്കണുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.